ഹായ് നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 7ാം ദിവസത്തെ ചാലഞ്ച് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഗോതമ്പ് പൊടിയും റവയും വെച്ചിട്ട് വെറൈറ്റി രീതിയിലാണ് ദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. ദോശ ഉണ്ടാക്കി നോക്കിയിട്ട് വാട്സപ്പിൽ ഫോട്ടോ അയച്ചു തരാനും മറക്കരുത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പൊ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ആദ്യം ഇതിലേക്ക് ഒരു സബോളയുടെ പകുതിയാണ് കേട്ടോ, ചെറിയൊരു സബോളയുടെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു ക്യാരറ്റിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായി ചെറുതാക്കിയിട്ട് അരിഞ്ഞതാണ് കേട്ടോ. എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ഞാൻ ചെറുതാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു തക്കാളിയുടെ പകുതി ഭാഗമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ചതച്ച മിളകാണ് കേട്ടോ. അതൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചതച്ച മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ മല്ലിയില ചെറുതാക്കിയിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അത് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി മല്ലിയില. ഇനി നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു പാത്രത്തിലേക്ക് 1/2 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കലക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മിക്സിയിൽ വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിക്കാം കേട്ടോ. ഞാൻ ഈ കുറച്ചായത് കൊണ്ട് ഞാൻ മിക്സിയിലിടാത്തത്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വഴറ്റി വെച്ച വെജിറ്റബിൾ ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം. വെജിറ്റബിളും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ചെറിയതായിട്ടൊന്ന് ഈ മാവിൻ്റെ കളർ മാറിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടി എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ 1 ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടി പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ഈ ദോശ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ദോശയാണ് കേട്ടോ. ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എപ്പോഴും വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളല്ലേ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. സബോള മാത്രം ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നൈസായിട്ട് ഇത് പരത്തിയെടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളിത് എല്ലാതും ഇട്ടെടുക്കണ കാരണം കൊണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വലുപ്പത്തിൽ ഇതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. മൂടി വയ്ക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ദോശ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒന്നിങ്ങനെ അമർത്തി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റി വയ്ക്കുകയാണ്. അപ്പം ഞാൻ അടുത്ത തവി മാവ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ രണ്ടാമത്തെ ദോശയും മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ എല്ലാ ദോശകളും ഉണ്ടാക്കിയെടുത്തിട്ട് വരാം. ഗോതമ്പ് പൊടി റവയും വെച്ചിട്ട് ഈസി ആയിട്ടുള്ള നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിന് പിന്നെ വേറെ ചമ്മന്തിരി ഒന്നും ആവശ്യമില്ല കേട്ടോ. ചെറിയൊരു എരിവുണ്ട്, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതാ ലാസ്റ്റത്തെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അത് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഒരു കഷ്ണം പൊട്ടിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ദോശ. കണ്ട ഒരു പീസ് കഴിച്ചു നോക്കട്ടെ. ഒരു ചെറിയൊരു എരിവുണ്ട്. പിന്നെ ഈ വെജിറ്റബിളൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾ കഴിക്കാത്ത വെജിറ്റബിൾ നിങ്ങൾ ഇതിലിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ കഴിച്ചു പോട്ടാ.
ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് നാളെ കാണാം. താങ്ക്